ഹായ്, എല്ലാവർക്കും നല്ല നമസ്കാരം. CB മുളനിക്കാടാണ്. സി കമ്പനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പ്രൊമോഷണൽ ആഡൊന്നുമല്ല. ഇതെൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, എൻ്റെ നാട്ടുകാരനെ, എൻ്റെ ഒരു പ്രിയ സ്നേഹിതൻ, എൻ്റെ കൂടെ ഷിപ്പിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ജസ്റ്റിനും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്ന് തുടങ്ങിയ പുതിയൊരു സ്ഥാപനമാണ് എക്കോറൻസ് എന്ന ഈ സ്ഥാപനം. ഇത് നമ്മുടെ വീട്ടിലുള്ള വണ്ടികളൊക്കെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത്, അതായത് കഴുകി വൃത്തിയാക്കി തരുന്നു. വാട്ടർ സർവീസ് ചെയ്യുകയും അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാർ വാഷ്, ഫോം വാഷ്, ഇങ്ങനെയുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു വണ്ടിയാണിത്. അതായത് സഞ്ചരിക്കുന്ന ഒരു കാർ വാഷ് യൂണിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഈ കാണുന്ന 500 ലിറ്ററിന്റെ ടാങ്ക്, ജനറേറ്റർ, മറ്റ് മെഷീനറീസ്, അതുപോലെ തന്നെ വാക്വം ക്ലീനർ, ഇതെല്ലാം ഈ വണ്ടിക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതിന്റെ ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ, ഈ രീതിയിലുള്ള സ്റ്റീം സർവീസോ അല്ലെങ്കിൽ അണ്ടർ ബോഡി വാഷോ, ഇന്റീരിയർ ക്ലീനിങ്ങോ, അല്ലെങ്കിൽ AC-യുടെ ക്ലീനിങ്ങോ, ഗ്ലാസ് പോളിഷോ, എന്തിനായിക്കോട്ടെ, ഇതെല്ലാം ചേർന്ന പാക്കേജുകളോ അല്ലെ സെപ്പറേറ്റ് ആയിട്ടോ ഏത് രീതിയിലുള്ളത് വേണമെങ്കിലും ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാർ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്യുകയും, വീഡിയോസ് പല ടൈമിൽ എടുത്തുകൊണ്ടാണ് ഇതിങ്ങനെ പല രീതിയിൽ കാണുന്നത്. ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് വണ്ടി വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യും. അതിനുശേഷം ഇതിൽ ഫോം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫോം വാഷ് ഉണ്ടാവും. ഫോം വാഷിന് ശേഷം ഇവരുടെ ഇപ്പോൾ ഈ കാണുന്ന വാട്ടർ വാഷാണ്. വാട്ടർ വാഷിന് ശേഷം ഇതിൽ ഫോം വാഷ് ആഡ് ചെയ്യും. അതായത് സോപ്പോട് കൂടിയ വെള്ളം, ഇതിലേക്കൊരു സോപ്പിന്റെ ഒരു ചെറിയൊരു ബോട്ടിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ വെള്ളത്തിന്റെ കൂടെ തന്നെ സോപ്പോട് വണ്ടിയിലേക്ക് ആടാവും. ഇതെല്ലാം തന്നെ ഇതിന്റെ പവർ എല്ലാം വരുന്ന ഈ വണ്ടിയിൽ നിന്നാണ്. ജനറേറ്റർ ആയാലും മറ്റ് സജ്ജീകരണങ്ങളെല്ലാം തന്നെ ഈ വണ്ടിക്കുള്ളിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവരുടെ സർവീസ് ആവശ്യപ്പെട്ടവരെ വിളിച്ചത്, ഇതാണ് ഫോം വാഷിന്റെ ആ ഒരു ബോട്ടിലിനുള്ളിലുള്ള ലിക്വിഡ്, സോപ്പ് പോലെയുള്ള ലിക്വിഡ്. അല്ലെങ്കിൽ ഇത് അച്ഛൻ ഉദ്ഘാടനം ചെയ്യണം കേട്ടോ. അദ്ദേഹം ആദ്യം തന്നെ ഫോം അടിച്ച്, അതായത് ഇത് കഴിയുന്നതിന് മുമ്പുള്ളതാണ്. അപ്പോൾ അച്ഛനൊന്ന് എളുപ്പത്തിന് വേണ്ടി ആദ്യം ഫോം അടിച്ചെന്നുള്ളതേ ഉള്ളൂ. ശരിക്കും ചെയ്യുമ്പോൾ ആദ്യം വാട്ടർ സർവീസ് കഴിഞ്ഞതിന് ശേഷമാണ് ഫോം വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഉദ്ഘാടന ചടങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യിച്ചാണ്. അപ്പോൾ അതിനുശേഷം ഇത് കംപ്ലീറ്റ് വാട്ടർ സർവീസിന് ശേഷം കംപ്ലീറ്റ് ഫോം, അതാണ് ജസ്റ്റിൻ, അദ്ദേഹം ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാണ്. ഇതേപോലെ ആവും. ഇനി ഇവരുടെ കയ്യിൽ ഇവർക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ഗ്ലൗസ് ഉണ്ട്. അതായത് ഈ ക്ലോത്ത് പോലുള്ള ഒരു ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ ആ ഗ്ലൗസ് കാർ വാഷ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ക്ലോത്ത് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അത് വെച്ച് നല്ലവണ്ണം കാറിൻ്റെ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യും. ടയർ വെക്കുകയാണെങ്കിൽ ടയർ, റോഡിൽ മുട്ടുന്ന ഭാഗങ്ങളും അല്ലാത്ത ഉള്ള ഏരിയയും എല്ലാം തന്നെ ഇതിന് ഒരുപാട് ബ്രഷുകളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വണ്ടിക്കുള്ളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യും. എനിക്കൊന്ന് ഇതുപോലൊരു വണ്ടി 500-550 രൂപയാണ് ഫുൾ സർവീസ്. ഓൾട്ടോ പോലുള്ള വണ്ടിക്ക് 480 ആണെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ടുള്ളത് നമുക്ക് ആ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുന്നുള്ളതാണ്. കാരണം നമുക്കിതുകൊണ്ട് സർവീസ് സ്റ്റേഷനിൽ പോവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവർ തന്നെ വീട്ടിൽ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൃത്യമാക്കി തരും. ഇതിൻ്റെ അകവശവും, അതായത് പുറവശം മാത്രമല്ല, ഇതിൻ്റെ ഉൾഭാഗങ്ങളും വാക്കും ഉപയോഗിച്ചും, അതല്ലാതെ ഇതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ ചവിട്ടുന്നതൊക്കെ മാറ്റും കാര്യങ്ങളെല്ലാം വെളിയിലെടുത്ത്, ഇതാണ് ഞാൻ പറഞ്ഞ കയ്യിലിടുന്ന ഗ്ലൗസ് പോലുള്ള. ഇതിൻ്റെ എല്ലാ സൈഡിലും ഈ തുണി തുടയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഗ്ലൗസാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ ക്ലീൻ ചെയ്യുന്നത്. ഗ്ലാസ് വരെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഏകദേശം 1 മണിക്കൂറോളം എടുത്ത പ്രോസസ്സ്. പെട്ടെന്ന് കട്ട് ചെയ്ത് ഒരു ചെറിയ വീഡിയോ ആക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ സ്റ്റെപ്പ് ലാഡറൊക്കെ വെച്ച് മുകൾ ഭാഗവും എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിന് അടിഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ബ്രഷ് ഉപയോഗിച്ച് ടയറെല്ലാം ക്ലീൻ ചെയ്താണ്. അടിഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക മെഷീനുണ്ട്. ഒരു നമ്മുടെ വാട്ടർ ഗണ്ണ് തന്നെ വേറെ രീതിയിൽ ഇതിന് അടിയിലേക്ക് കയറ്റി വിടത്തക്ക രീതിയിലൊരു വാട്ടർ ഗണ്ണ് വരുന്നുണ്ട്. അപ്പോൾ ആ വാട്ടർ ഗണ്ണാണ് വണ്ടിക്ക് അടിയിലേക്ക് കയറ്റി വിട്ട് ഇതിൻ്റെ അടിഭാഗത്തുള്ള ചെളിയും മറ്റഴുക്കുകളെല്ലാം, ഇത് കണ്ടില്ല, ടയറൊക്കെ നല്ല കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പോൾ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കൊരു ഫോൺ കോളിൽ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. ഇപ്പോൾ പ്രായമായ ആളുകളൊക്കെ ഉള്ള വീടുകളിൽ വണ്ടികൾ കിടപ്പുണ്ട്. ഇടയ്ക്കൊന്ന് കഴുകിയിടണമെങ്കിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇവർ തന്നെ വന്ന് സർവീസ് ചെയ്യും. ഇപ്പോൾ നമുക്ക് എല്ലാ മാസവും ഒരു തവണ വണ്ടി കഴുകിയിടണം. നമ്മൾ ഗൾഫിലോ മറ്റോ ആണ്. എല്ലാ മാസവും നമ്മുടെ വീട്ടിലെ വണ്ടി ഒരു തവണ കഴുകിയിടണമെങ്കിൽ നമുക്ക് അവരുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ മാസവും വന്നത് ഒരു കഴുകിയിട്ടിട്ട് പോകും. അപ്പോൾ ഇതിനുള്ളിലുള്ള മറ്റു കാര്യങ്ങളെല്ലാം ഇതെല്ലാം എടുത്ത് ബ്രഷ് ചെയ്ത ശേഷമാണ്, സോപ്പ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഈ ഗണ്ണ് വെച്ച് അടിക്കുന്നത്. ഇതെല്ലാം സോപ്പും ഉപയോഗിച്ച് പിന്നെ ബ്രഷ് ചെയ്തു അതിൻ്റെ അഴുക്കുകളെല്ലാം കഴിഞ്ഞ് ഉണക്കും. ഉണക്കിയ ശേഷം വാക്വം ചെയ്തിട്ടാണ് തിരിച്ചിടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഇതെല്ലാം പൊടിയുള്ള ഏരിയയിലെല്ലാം വാക്വം ചെയ്യുന്നുണ്ട്. വെളിയിൽ മാത്രമല്ല, വണ്ടിക്കകത്തും. ഇതെല്ലാം പവർഫുൾ മെഷീൻസ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വലിയ വാക്വം ക്ലീനറാണ്. കൈ തൊടുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യും. ഈ ഒരു പ്രോസസ്സ് ഇത് കുറച്ച് പോളിഷ് ചെയ്യണം. അതായത് നമ്മുടെ ഈ സ്റ്റിയറിംഗ് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ ഗ്ലാസ് ഒക്കെ ആണെങ്കിലും അത് പോളിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല സർവീസുകൾ അണ്ടർ വാഷ്, അതായത് കാറിന് അടിവശമെല്ലാം കഴിയുന്ന പ്രത്യേക മെഷീനുണ്ട്. അത് വീഡിയോയിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്യുക.
അപ്പം അവർക്കൊരു സപ്പോർട്ടാവും. താങ്ക് യു.